അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു റെസിപ്പി ആയിട്ടുള്ള കൂട്ടുകറിയാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു കുക്കറിലേക്ക് ഓവർനൈറ്റ് കുതിർത്തി വെച്ചിട്ടുള്ള കടല നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരല്പം മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഓരോരുത്തരുടെ കടലയ്ക്ക് അനുസരിച്ച് വേവിൻ്റെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മെയിനായിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്ക് ചേനയും അതേപോലെ തന്നെ പച്ചക്കായും അത് ഇതേപോലെ നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ഈ സെയിം കുക്കറിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരല്പം മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്ടിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് പണി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ പച്ചക്കറി ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ വറുത്ത് ചേർക്കാനുണ്ട്. അതിനായിട്ടൊരു പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അല്പം കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചിട്ടെടുക്കാം. ഇതിലേക്കൊരല്പം ഉഴുന്ന പരിപ്പും ചേർത്തൊന്ന് പൊട്ടിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് 2 വറ്റൽമുളകും ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം. തേങ്ങ കരിയൊന്നും ചെയ്യാതെ വേണം കേട്ടോ വറുത്തെടുക്കാൻ. കരിഞ്ഞു പോയാൽ ആ കംപ്ലീറ്റ് ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചട്ടിയിലേക്ക് നമ്മളിതാ കടലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പം വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ആ കടലയും പച്ചക്കായയും അതേപോലെ തന്നെ ചേനയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ചൊക്കെ നമുക്ക് ഉടച്ചും കൊടുക്കാം ആ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ കൂട്ടുകറിക്ക് നമുക്ക് ഒരല്പം മധുരം ഉണ്ടാവും. അത് ഈ ശർക്കര ചേർക്കുന്നത് കൊണ്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ അരച്ച ഈ അരപ്പ് നമ്മുടെ ഈ പച്ചക്കറി കടലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമ്മൾ കയ്യിലൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ആ ഒരു ചേനയും പച്ചക്കായും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കുരുമുളക് പൊടി ശരിക്കും നമ്മൾ തേങ്ങ വറുക്കുന്ന ആ ഒരു സമയമല്ലായിരുന്നു, അതിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു. ആ സമയത്ത് വിട്ടുപോയിട്ടാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ തേങ്ങ വറുത്ത് കഴിയാനാകുന്ന സമയത്ത് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ കൂട്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.